വെൽക്കം ബാക്ക് ലിറ്ററേച്ചർ മിസ് ബി ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്കും നോട്ട്സുകൾക്കും ആയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ട്രാൻസ്ലേറ്റഡ് പോമായിട്ടുള്ള കെ ജി ശങ്കരപ്പിള്ളയുടെ ഗൂർഖ എന്നുള്ള പോമാണ്. മീ ഒരു പേപ്പറിലെയും ബാക്കി മെയിൻ പേപ്പേഴ്സുകളിലൊക്കെ കുറേ ചാപ്റ്റേഴ്സിൻ്റെയും നോട്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക. നമുക്ക് ആദ്യമേ പോയിറ്റിനെ കുറിച്ച് നോക്കാം. നമ്മുടെ പോയിറ്റായിട്ടുള്ള കെ ജി ശങ്കരപ്പിള്ള കേരള തൃശൂർ ഡിസ്ട്രിക്റ്റിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഒരു ഫൈനസ്റ്റ് ആയിട്ടുള്ള പോയിറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പോംസുകൾ ഫ്രഞ്ച്, ജർമ്മൻ, ചൈനീസ് ലാംഗ്വേജിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഗൂർഖ എന്നുള്ള പോം ഒരു കോമൺ മാൻ്റെ പെർസ്പെക്റ്റീവ് ആണ്. ഗൂർഖ എന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ ഈ സെക്യൂരിറ്റീസ് ഒക്കെ പോലെ ഉള്ള ഒരു ജോബാണ് ഗൂർഖ എന്ന് പറയുന്നത്. അപ്പം ഈ ഗൂർഖകളുടെ കഥയാണ് അല്ലെങ്കിൽ ഒരു ഗൂർഖയുടെ ജീവിത ആ ഒരു രീതിയിലാണ് ഈ ഒരു പോം ഉള്ളത്. അപ്പം ഗൂർഖ എന്ന് വെച്ചാൽ എന്താണ്, ഒരു വളരെ സാധാരണ ഒരു മാൻ ആണ്. ഒരു സാധാരണപ്പെട്ട ഒരു മാൻ്റെ പെർസ്പെക്റ്റീവിൽ ഒരു കാഴ്ചപ്പാടിലുള്ള പോമാണ് ഗൂർഖ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പോം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള ഗൂർഖയുടെ കണ്ണിൽ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിലേക്ക് സ്വപ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അയ്യോ എന്ത് ചെയ്യാൻ പാടില്ല, ഡ്രീം നീ പൊക്കോളൂ, നീ ഇപ്പോൾ തിരിച്ചു പോകൂ, ഇപ്പോൾ എൻ്റെ ഡ്യൂട്ടി ടൈമാണ്, ഒരിക്കലും ഞാനിപ്പോൾ എന്ത് ചെയ്യാനായിട്ട് പാടില്ല, ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പാടില്ല, എൻ്റെ ഡ്യൂട്ടി ടൈം എനിക്ക് ഞാൻ അത്രത്തോളം റെസ്പോൺസിബിളാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഡ്യൂട്ടി ടൈമിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാനുള്ളതല്ല, പ്ലീസ് ലീവ് മീ, സ്വപ്നം എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് തൽക്കാലത്തേക്ക് വിട്ടുപോവുക എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഗൂർഖ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്വപ്നങ്ങളെ പോലും കൊന്നു കളയുകയാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ടൈമിൽ, അല്ലെങ്കിൽ ഇത്രയും റെസ്പോൺസിബിൾ ആയിട്ടിരിക്കേണ്ട ഈ ഒരു ടൈമിൽ അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് കടന്നു വന്ന, അല്ലെങ്കിൽ ആ ഒരു സ്വപ്ന കടന്നു വന്ന ആ ഒരു സ്വപ്നത്തെ അദ്ദേഹം കില്ല് ചെയ്ത് കളയുകയാണ്. എന്താണ്, ആ ഒരു സ്വപ്നം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡിന്റെ കോൺസെൻട്രേഷനൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ കോൺസെൻട്രേഷനെ കളയാൻ വേണ്ടി കടന്നു വന്ന ആ ഒരു സ്വപ്നത്തെ അദ്ദേഹം കില്ല് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ ഒരു നൈഫും അതുപോലെ ടോർച്ചും ആ ഒരു യൂണിഫോമൊക്കെ ഒക്കെയാണ്. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം ആരാണ്, ഒരു ഗൂർഖയാണ്. അദ്ദേഹത്തിനും എന്ത് ചെയ്യുകയാണ്, ഓരോ സമയത്തും ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് ആ ഒരു യൂണിഫോം കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്, ഇപ്പോൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാൻ പാടില്ല, അങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരികയും സ്വപ്നത്തിനോട് തിരിച്ചു പോകാനായിട്ട് പറയുകയും ചെയ്യുകയാണ്. എന്നിട്ട് നമ്മുടെ ഗൂർഖ പറയുന്നുണ്ട്, എന്റെ കമ്പാനിയൻസ് ആരൊക്കെയാണ്, ഡോഗും ഓളും ഒക്കെയാണ്. രാത്രിയിൽ പണിയെടുക്കുന്നവരാണ് ഗൂർഖകളും അതുപോലെ മൂങ്ങകളും എന്നൊക്കെ പറയുന്നത്. അപ്പം എന്റെ കമ്പാനിയൻസ് എന്ന് വെച്ചാല് ഡോഗും ഓളും ഒക്കെയാണ്. അപ്പം എന്റെ ചുറ്റും ഇപ്പോൾ എന്താണ്, ഫുള്ള് ഡാർക്ക്നെസ് ആണ്. ഡാർക്ക്നെസ്സിനെ ഡാർക്ക്നെസ് വെച്ച് മാത്രമേ കവർ ചെയ്യാൻ കഴിയത്തുള്ളൂ, അതുപോലെയാണ് കളേഴ്സിനെ കളേഴ്സ് വെച്ച് മാത്രമേ കവർ ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നോളജ്, അറിവ് എന്ന് വെച്ചാൽ എന്താണ്, ഇന്ന് രാത്രിയിൽ എനിക്കൊരു അറിവ് കിട്ടും, അല്ലെങ്കിൽ നാളെ എനിക്കൊരു അറിവ് കിട്ടും എന്ന് പറഞ്ഞൊന്നുമല്ല അറിവ് വരുന്നത്. അറിവ്, നമ്മുടെ നോളജ് വരുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ടൈമിലാണ്. ഇപ്പം ഈ എന്താണ്, ഡോഗും ഓളും ഗൂർഖയും ഒക്കെ ഒരേ സമയത്താണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഗൂർഖയുടെ പോലത്തെ ഒരു അറിവൊന്നും ആർക്കില്ല, ഈ പറയുന്ന ഡോഗിനും ഓളിനും ഒന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് കേട്ടാൽ മേ ബി ഡോഗ് ആയിരിക്കും ഫസ്റ്റ് റെക്കഗ്നൈസ് ചെയ്യുന്നത്. പക്ഷേ ഒരു ഗൂർഖയുടെ അത്രയും നോളജോടുകൂടി അതിനെ അനലൈസ് ചെയ്യാനോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഇത് ചെയ്യാൻ ആർക്ക് മാത്രമേ അറിവുള്ളൂ, ഗൂർഖയ്ക്ക് മാത്രമേ അറിവുള്ളൂ. അപ്പം ഗൂർഖയ്ക്ക് എന്തുണ്ട്, ഈ ഒരു ബാക്കിയുള്ളവരെക്കാട്ടില് ഈ ഡോഗിനെയും ഓളിനെയും ഒക്കെ കാട്ടില് അറിവുണ്ട്. അറിവെന്ന് വെച്ചാൽ ആരോട് മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നുമല്ല വരുന്നത്, അറിവെന്ന് വെച്ചാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് വരുന്നത്. അടുത്തതിനകത്ത് പറയുന്നത് നമുക്ക് ആരുടെയും മൈൻഡ് വായിക്കാൻ കഴിയത്തില്ല എന്നാണ്. അപ്പം ഇതിങ്ങനെ പല ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ടൊക്കെയുള്ള ഒരു പോമാണ്. കറക്റ്റ് ഒരു കണ്ടിന്യൂഷൻ ഒന്നും ഈ ഒരു പോയത്തിനില്ല. അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവാണ് ഇവിടെ പറയുന്നത്. അപ്പം ആദ്യമേ ഇതിനെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കമ്പാനിയൻസിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഡാർക്ക്നെസ്സിൻ്റെ കാര്യം പറഞ്ഞു, നോളജിൻ്റെ കാര്യം പറയുന്നു. അടുത്തതായിട്ട് പറയുന്നത് എന്താണ്, മറ്റൊരാളുടെ മനസ്സ് വായിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയില്ല, ഒരിക്കലും മറ്റൊരാളുടെ മനസ്സ് വായിക്കാനായിട്ട് കഴിയില്ല. ചിലപ്പോൾ അയാൾ നമ്മുടെ അടുത്ത് ചിരിച്ചു നിന്നിട്ട് അയാളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് വായിക്കാനുള്ള കഴിവ് നമുക്ക് മനുഷ്യർക്കില്ല. മേ ബി നമുക്ക് അങ്ങനെ മനസ്സൊക്കെ വായിക്കാനുള്ള കഴിവുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ആരെയും രക്ഷിക്കാൻ കഴിഞ്ഞേനെ, ഗാന്ധിജിയെ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. ഗോഡ്സെ വെടിവെച്ച് കൊല്ലുന്നു, നമ്മൾ വിചാരിക്കും ഗോഡ്സെ പാവമാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും. ഗോഡ്സെയുടെ മനസ്സിലുള്ളത് എന്തായിരുന്നു എന്ന് നമുക്ക് നേരത്തെ അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിഞ്ഞേനെ, ഗാന്ധിജി അദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞേനെ എന്ന് പറയുന്നു. ഈ കൊന്നു കളഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ ജയിലിലിട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പണിഷ് ചെയ്തത് കൊണ്ടോ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് നമ്മുടെ ഗൂർഖ പറയുന്നുണ്ട്.
അപ്പം ഇത്രയും കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തൊരു സെക്ഷനിൽ പറയുന്നത് അവിടുത്തെ ഹൗസ് നമ്പർ 4 നമ്മുടെ ഗൂർഖ വർക്ക് ചെയ്യുന്ന ആ ഒരു സീറ്റിലെ ഹൗസ് നമ്പർ 4 9th ക്രോസ് ഓൺ ദി 6th സ്ട്രീറ്റ് അപ്പം അതൊരു ലൊക്കേഷനാണ് ആ ഒരു ലൊക്കേഷനിലെ ഹൗസ് നമ്പർ 4 എന്ത് ചെയ്തു ഒരാൾ മതിൽ ചാടി പോകുന്നത് കാണാനായിട്ട് സാധിച്ചു അപ്പം മേ ബി അത് പട്ടിക്കും ഓളിനും സോറി നമ്മുടെ പട്ടിക്കും ഗൂർഖയ്ക്കും ഒക്കെ കാണാനായിട്ട് സാധിച്ചിരിക്കാം പക്ഷേ അയാൾ എന്തിനാണ് മതിൽ ചാടി പോയതെന്ന് അനലൈസ് ചെയ്യാനുള്ള നോളജ് ആർക്ക് മാത്രമേ ഉള്ളൂ ഗൂർഖയ്ക്ക് മാത്രമേ ഉള്ളൂ അടുത്ത ഒരു സെക്ഷനിൽ അദ്ദേഹം പറയുന്നത് എല്ലാവരും സ്വപ്നം കാണും പക്ഷേ ഈ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ സ്വപ്നം അവരുടെ ബോഡി പോലെ ആയിരിക്കും എപ്പോഴും എന്താണ് ഒരു ഉറപ്പൊന്നുമില്ലാത്ത ഒരു അവരുടെ ബോഡി ഇങ്ങനെ സ്റ്റാഗർ ചെയ്ത് പോകുന്നത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അവരുടെ സ്വപ്നവും എന്ന് പറയുന്നത് അടുത്ത ഇതിനകത്ത് അദ്ദേഹം പറയുന്നത് വയറ് നിറച്ച ആഹാരം കഴിച്ചിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു പട്ടിണി കിടക്കുന്ന ആളെ കളിയാക്കാനായിട്ട് പാടില്ല ഓക്കെ പട്ടിണി കിടക്കുന്ന ഒരാളെ വലിയ അപ്പർ ഇതായിട്ടുള്ള വയറൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരാൾ കളിയാക്കാനായിട്ട് പാടില്ല അതുപോലെ തന്നെ നമ്മുടെ നമ്മളെല്ലാവരും സ്വപ്നം കണ്ടുകൊണ്ടാണ് അല്ലെ നമ്മുടെ സറൗണ്ടിങ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത് ഓരോരുത്തരും ഓരോ തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നു ജീവജാലങ്ങൾ മഴയെ എക്സ്പെക്ട് ചെയ്യുന്നു അങ്ങനെ ഓരോരുത്തരും ഓരോ എക്സ്പെക്ടേഷൻ്റെ പുറത്താണ് ജീവിക്കുന്നത് പിന്നെ അദ്ദേഹം അടുത്ത ലാസ്റ്റ് സെക്ഷനിൽ പറയുകയാണ് ഓ ഡ്രീം എന്ന് പറയുന്നുണ്ട് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഞാൻ എന്തിന് റെഡിയല്ല ഞാനിപ്പോൾ ഈ ഒരു സ്വപ്നത്തെ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറല്ല സ്വപ്നം കാണുക എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഒരു അവകാശമാണ് അവൻ്റെ ഒരു റൈറ്റാണ് അതിനെ ആർക്കും റെസ്ട്രിക്ട് ചെയ്യാനുള്ള അവകാശമില്ല അപ്പം സ്വപ്നം കാണുന്നതിന് കരം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ പറയത്തില്ല അതുപോലെ ആർക്ക് വേണമെങ്കിലും സ്വപ്നം കാണാം സ്വപ്നം കാണുന്നതിന് പ്രത്യേകിച്ച് കരം കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല സ്വപ്നങ്ങൾ എന്ന് വെച്ചാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും അപ്പം നമ്മളിപ്പോൾ ഒരു കഥ വായിച്ച് കിടക്കുകയാണെങ്കിൽ ആ ഒരു കഥയിലെ ക്യാരക്ടറായിട്ട് നമ്മൾ രാത്രിയിൽ മാറിയിരിക്കാം അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടിട്ട് കിടക്കുമ്പോൾ അതിനകത്തെ വില്ലനോ നായകനോ രക്ഷിക്കാൻ വരുന്ന ഒക്കെ ആളോ ആയിട്ട് നമ്മൾ സ്വപ്നത്തിൽ മാറിയിരിക്കാം അങ്ങനെയൊക്കെ കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് നമ്മുടെ സ്വപ്നം എപ്പോഴും നല്ലതാവണമെന്നില്ല ഗുഡോ ബാഡോ ഒക്കെ ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ വരും അപ്പം ഇങ്ങനെ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു പോമാണ് അപ്പം നമ്മൾ ഒന്നുകൂടെ സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആദ്യമേ അദ്ദേഹം ഡ്രീമിൻ്റെ അടുത്ത് പോകാനായിട്ട് പറയുന്നു രണ്ടാമത് അദ്ദേഹം കമ്പാനിയൻസിനെ കുറിച്ച് പറയുന്നു ഡോഗിനെയും മോളിനെയൊക്കെ കുറിച്ച് പറയുന്നു പിന്നീട് ഡാർക്ക്നെസ്സിനെ കവർ ചെയ്യുന്നത് ഡാർക്ക്നെസ്സാണ് കളേഴ്സിനെ കവർ ചെയ്യാൻ കളേഴ്സിന് മാത്രമേ കഴിയൂ എന്ന് പറയുന്നു പിന്നെ നോളജിൻ്റെ കാര്യം പറയുന്നുണ്ട് നോളജ് ഇമ്പോർട്ടൻ്റ് ആണ് ഡോഗിനെയും മോളിനെയും കാട്ടിലെ നോളജ് ആർക്കുണ്ട് ഗൂർഖയ്ക്കുണ്ട് എന്ന് പറയുന്നുണ്ട് പിന്നെ പറയുന്നത് എന്താണ് നമുക്ക് ഒരാളുടെ മനസ്സറിയാനായിട്ട് കഴിയത്തില്ല അല്ലെ ആരുടെ മനസ്സ് വായിക്കാനായിട്ട് കഴിയില്ല കഴിയുമായിരുന്നെങ്കിൽ ഗാന്ധിജിയെ രക്ഷിക്കാമായിരുന്നു എന്ന് പറയുന്നു പിന്നീട് ഒരാൾ വോള് ജമ്പ് ചെയ്ത് പോയ കാര്യം പറയുന്നു അപ്പം ഗൂർഖയ്ക്കാണ് നോളജ് കൂടുതൽ അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ അത് എന്തിനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചുള്ളൂ പിന്നെ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം പറയുന്നുണ്ട് പിന്നെ വിശക്കുന്നവനെ വയറ് നിറഞ്ഞിരിക്കുന്നവൻ കളിയാക്കരുതെന്ന് പറയുന്നു ഏറ്റവും ലാസ്റ്റ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട് പലതരത്തിലുള്ള ഡ്രീംസുകളെ കുറിച്ച് പറയുന്നുണ്ട് നമ്മൾ സ്വപ്നം കാണുന്ന പല പലതരത്തിലുള്ള ഡ്രീംസുകളെ കുറിച്ച് പറയുന്നുണ്ട് ഗുഡ് ബാഡ് ഡ്രീംസുകൾ ഉണ്ട് അദ്ദേഹം ഡ്രീംസിനെ വിട്ടുകളയാനായിട്ട് തയ്യാറല്ല ഡ്രീം എന്ന് വെച്ചാൽ ഓരോ മനുഷ്യരുടെയും അവകാശമാണ് അപ്പം ഇങ്ങനെ എങ്ങനെ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു പോയത്തിനകത്ത് പറയുന്നത് ഇതൊരു വളരെ സാധാരണക്കാരൻ്റെ പെർസ്പെക്റ്റീവിലുള്ള പോമാണ് അല്ലാതെ ഭയങ്കര ഒരു ഇതായിട്ടുള്ള ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ പെർസ്പെക്റ്റീവ് ഒന്നുമല്ല ഒരു സാധാരണപ്പെട്ട ഒരു ഗൂർഖ പോലെ സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള ഒരു പോമാണ് ഗൂർഖ എന്ന് പറയുന്നത്